Hello guys, welcome back to my channel. ഇന്ന് ഞാൻ കാണിച്ചുതരാൻ നമ്മൾ 2x2 ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ കുറേ അൽഗോരിതം വരുന്നത്, അതായത് ഇങ്ങനെ അക്ഷരം പറഞ്ഞ ഇന്ന ഭാഗത്തേക്ക് തിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് ഇതിൽ പറയുന്നില്ല. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ താഴെ ഒരു വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കാം. ഞാനിട്ട വീഡിയോ തന്നെയാണ്. അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ഏകദേശം 3x3 കണക്കാണ്. അപ്പം നമുക്ക് വീഡിയോ കിടക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനെടുത്ത വീഡിയോകൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കളർ സെലക്ട് ചെയ്യാം. ശേഷം ഇപ്പം ഞാൻ വെള്ളം സെലക്ട് ചെയ്തു. ഇപ്പം ഇവിടെ പച്ചയാണ്, ഇവിടെ റോസാണ്, ഇവിടെ വെള്ളയാണ്. അപ്പോൾ ഇനി നമുക്ക് ഗ്രീനും വൈറ്റോ അല്ലെങ്കിൽ റോസും വൈറ്റോ ഇല്ല ഒരു കളർ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിന് റോസും വൈറ്റും ഉണ്ട്, റോസും വൈറ്റും അത് ഇവിടെ എത്തിക്കാം. ഇപ്പോൾ ഇതാ റോസും വൈറ്റും. അപ്പോൾ ഇത് ശരിയായി. അടുത്ത നമുക്ക് വേണ്ടത് ബ്ലൂവും വൈറ്റും ഇല്ല ഒന്നാണ്. അപ്പം ബ്ലൂവും വൈറ്റും ഉള്ളത് ഇതാ ഇവിടെ ഉണ്ട്, ബ്ലൂ വൈറ്റ് അത് ഇവിടെ എത്തിക്കാം. ഇനി നമുക്ക് ഇത് ഇവിടെ ശരിയായ പൊസിഷനാണ്, ഇത് ശരിയാക്കാം. ഇപ്പം നമ്മൾ ശരിയാക്കി. ഇനി ഈ ഒരു ലെയർ ശരിയാക്കി. ഇനി ഈ ലെയർ ശരിയാക്കണം, സെക്കൻഡ് ലെയർ ശരിയാക്കണം. അപ്പം നമുക്ക് വേണ്ട എല്ലാ ഈ ഇത്തത്തെ 4 ക്യൂബുകളും അതിൻ്റേതായ പൊസിഷൻ ആണോ എന്ന് നോക്കുക. അപ്പോൾ ഇത് ശരിയായ പൊസിഷനാണ്. ബാക്കിയെല്ലാം തെറ്റായ പൊസിഷനാണ്. അപ്പം ഒന്ന് മാത്രം ശരിയാണ് വന്നിനെങ്കിൽ സാധാ 3x3 ചെയ്യുന്നവരെ അത് ശരിയായത് ഈ ഭാഗത്ത് പിടിക്കുക. ശേഷം URUI LI URI UI LI. ഇപ്പോൾ ഈ ക്യൂബ് ശരിയായി. ഇനി നമുക്ക് ഇങ്ങനെ 2 ക്യൂബ് ശരിയായിട്ട് വന്നാൽ ആ ശരിയായ 2 ക്യൂബ് ലെഫ്റ്റ് സൈഡിൽ പിടിക്കാം. ഇത് രണ്ടും ശരിയായി. അപ്പോൾ ഇത് ഇവിടെ വെക്കാം. ശേഷം തെറ്റായത് 2 ഇവിടെ വെക്കണ്ടേ. ശേഷം ഈ അൽഗോരിതം ചെയ്യുക. FRURIUIFI. ഇതിന് ശേഷം ക്യൂബ് ഇങ്ങനെ വലത്തോട്ട് തിരിക്കുക. ശേഷം ഈ സൈഡ് എടുക്കുക. അതിന് ശേഷം RFRU RIUI RIFI RI. ഇപ്പോൾ എല്ലാ ക്യൂബും ശരിയായി. ഇനി ഇത് നമ്മൾ 3x3 ക്യൂബിൽ ചെയ്യുന്നവരെ RIDIRD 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 RIDIRD. ശേഷം അതേപോലെ മീറ്റത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുക. വീണ്ടും തന്നെ RIDIRD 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 RIDIRD. ശേഷം പിന്നെ തിരിക്കുക. RIDIRD RIDIRD RIDIRD. ഇപ്പോൾ ഇതാ ഈ ക്യൂബ് ശരിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക.
നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ടെക്നിക്ക് വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.